അലർജിയും വിട്ടുമാറാത്ത തുമ്മലും മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഹോം റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഈ തുമ്മൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് പല ആളുകൾക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നത് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു തുമ്മലാണ്. കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ആ ഒരു തുമ്മൽ. അതുപോലെ തന്നെ കണ്ണ് ചൊറിച്ചിലും അതുപോലെ തന്നെ തൊണ്ട ചൊറിച്ചിൽ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് പൊതുവെ പല ആളുകളിലും കണ്ടുവരുന്നത്. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വീട്ടിൽ തന്നെ സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഹോം റെമഡിയാണ്. ഇതിനു മുന്നേ ഉള്ള ഒരു എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. അതേപോലെ തന്നെയാണ് ഈ ഒരു എപ്പിസോഡിൽ ആ മരുന്ന് തയ്യാറാക്കുന്ന വിധവും അതിൻ്റെ ഡോസേജും കഴിക്കേണ്ട രീതിയുമാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1-2 ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഔഷധം തന്നെയാണ്, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് ടെർമറിക് പൗഡറാണ് അഥവാ മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെയാണ് ഇത് തേനാണ്. അപ്പോൾ ഈ 2 ഐറ്റം ചേർത്തിട്ടാണ് നമുക്ക് മരുന്ന് തയ്യാറാക്കേണ്ടത്. ഞാൻ പറഞ്ഞു നേരത്തെ, ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു പക്ഷേ രാവിലെയുള്ള ആ ഒരു ക്ലൈമറ്റ്, ആ ഒരു സമയത്താണ് നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള ആ ഒരു കടുത്ത തുമ്മൽ അനുഭവപ്പെടുന്നത്. തുടർച്ചയായിട്ടുള്ള തുമ്മലായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു സെക്രീഷൻസൊക്കെ വന്നിട്ട് സംസാരിക്കാൻ പോലും ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്, പിന്നെ തൊണ്ടയുടെ ഭാഗത്ത് കണ്ടുവരുന്ന ആ ഒരു ചൊറിച്ചിൽ പോലെ അനുഭവപ്പെടുന്നൊരവസ്ഥ, കണ്ണിന് ചുറ്റാകെ ഉണ്ടാകുന്ന ഒരു ചൊറിച്ചിൽ. അപ്പോൾ ഇതിനുമൊക്കെ നമുക്ക് ഈ പറഞ്ഞ മരുന്ന് തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഞാനൊരു ചെറിയ സ്പൂൺ എടുക്കുകയാണ്. ഇതൊരു വലിയ സ്പൂൺ ആയതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, ആ സ്പൂണിൻ്റെ 1/3 ഭാഗം, ചെറിയൊരു സ്പൂൺ. ഓക്കെ, അത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു. ഓക്കെ, ഇനി നമ്മൾ തേനാണ് എടുക്കേണ്ടത്. ഇപ്പം തേനെന്ന് പറയുമ്പം ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേനിൻ്റെ പകരം അവർക്ക് ഒലിവ് ഓയിൽ ഉപയോഗിക്കാം, എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ നോർമലി ഏറ്റവും നല്ലത് തേൻ തന്നെയാണ്. ഓക്കെ, തേൻ കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഓക്കെ, തേനും മഞ്ഞപ്പൊടിയും കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ എപ്പോഴും നമുക്ക് നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ചെറുതേനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ചെറുതേനാണ് നമുക്ക് ഈ ഒരു മരുന്ന് തയ്യാറാക്കാൻ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഈ തേനും ഈ മഞ്ഞപ്പൊടി കൂടി നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് രാവിലെ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് കഴിക്കേണ്ടത്. ഓക്കെ, രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് നമ്മൾ ഈ ഒരു മരുന്ന് തയ്യാറാക്കി കഴിക്കേണ്ടത്. ഇതേപോലെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒരു സ്പൂൺ എടുക്കണം. ഓക്കെ, ഒരു സ്പൂൺ ഇതേപോലെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് രാവിലെ നേരത്തെ പറഞ്ഞ പോലെ പ്രഭാത ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് കഴിക്കാം. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പാടില്ല. ഇത് ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്, ഇളം ചൂടുള്ള ഒരു ഗ്ലാസ് വെള്ളമാണ്. ഈ മരുന്ന് കഴിച്ച് കറക്റ്റ് 10 മിനിറ്റ് കഴിയുമ്പോഴാണ് ഈ ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളം നമ്മൾ കുടിക്കേണ്ടത്. അതാണ് ഈ ഒരു മരുന്നിൻ്റെ കറക്റ്റ് ആ ഒരു ഡോസേജ് എന്ന് പറയുന്നത്. ഈ മരുന്ന് കഴിച്ച് കറക്റ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ആദ്യത്തെ 15 ദിവസമാണ് നമ്മൾ ഒരു കോഴ്സായിട്ട് നമ്മൾ തുടക്കത്തിൽ കഴിക്കേണ്ടത്. ഫസ്റ്റ് 15 ദിവസം നമ്മൾ അടുപ്പിച്ച് എല്ലാ ദിവസവും രാവിലെ ഒരു നേരം മാത്രം കഴിച്ചാൽ മതിയാവും. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കഴിക്കുക. അങ്ങനെ കഴിച്ചതിന് ശേഷം നമുക്കൊരു 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ പോലെ തുമ്മലും ഈ ഒരു ഇഷ്യൂസ് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അധികം 10 ദിവസം കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഇനി അഡീഷണലായിട്ട് നമുക്ക് കുറച്ചും കൂടി ഉണ്ട്, കാരണം കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ട്. എന്നാൽ കുറച്ചുകൂടി കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 10 ദിവസം കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ 25 ഡേയ്സിൽ നമുക്ക് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ, പല രൂപത്തിലുള്ള ഭക്ഷണക്രമങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ വീണ്ടും മറികണിച്ച് വന്നു എന്ന് വിചാരിക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 മാസം ബ്രേക്ക് എടുത്തതിന് ശേഷം വീണ്ടും അടുത്ത നെക്സ്റ്റ് മന്തിൽ 15 ദിവസം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാം. അങ്ങനെയാണ് ഈ പറഞ്ഞ നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഹോം റെമഡി നമ്മൾ തയ്യാറാക്കിയിട്ട് കഴിക്കേണ്ടത്. ഈ സമയത്ത് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കടുത്ത തുമ്മലും ഈ പറഞ്ഞ പോലെയുള്ള തൊണ്ട ചൊറിച്ചിലും അതുപോലെ തന്നെയാണ് നമുക്ക് കണ്ണ് ചൊറിച്ചിൽ, ഇത്തരത്തിലുള്ള പ്രയാസപ്പെടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ തുളസി ഇല ഇട്ട് ആവി പിടിക്കുന്നതും ഏറ്റവും നല്ലതാണ്. തുളസി ഇല ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ സ്റ്റീം എടുക്കുന്നതും ഏറ്റവും നല്ലതാണ്. അത് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ പഴകിയ ഭക്ഷണങ്ങൾ,
അധികം പുളിപ്പുള്ള ഭക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അതൊക്കെ ഒഴിവാക്കണം. അതേപോലെ തന്നെ തണുത്ത ആഹാരങ്ങൾ, ഭക്ഷണങ്ങൾ, അതുപോലെ തണുത്ത പാനീയങ്ങൾ, ഇങ്ങനെയുള്ള ഐറ്റംസ് കൂടി നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ കടുത്ത തുമ്മൽ, രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്തുണ്ടാകുന്ന തുമ്മൽ, അലർജി, ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വീട്ടിൽ തന്നെ സൗകര്യാർത്ഥം തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറൽ റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടക്കൽ എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.